എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ബട്ടർ ചിക്കൻ പാസ്തയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല സ്മോക്കി ഫ്ലേവറോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി ചിക്കൻ പാസ്തയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് മറക്കാതെ കമൻറ്റ്സ് അറിയിക്കുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 200 ഗ്രാം ബോൺലെസ് ചിക്കന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ ഗരം മസാല പൊടിയും 1/2 ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചതും 1/2 ടീസ്പൂൺ കസ്തൂരി മേത്തി പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ പ്രധാനമായിട്ട് വേണ്ട ഒന്നാണ് കസ്തൂരി മേത്തി പൗഡർ. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ കിട്ടും, വലിയ വിലയൊന്നുമില്ല. എന്നിട്ട് അതിലേക്ക് ഞാൻ 1.5 ടേബിൾ സ്പൂൺ നല്ല കട്ട തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇത് കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. 1 മണിക്കൂർ കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിത് മിനിമം 1 മണിക്കൂർ ഫ്രിഡ്ജിലോട്ട് വെക്കാം. അതിന് ശേഷം ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മിനിമം 1 മണിക്കൂറെങ്കിലും നിങ്ങൾ മാരിനേറ്റ് ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമേ ഈ ഒരു ചിക്കനകത്തോട്ട് ആ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചു വരത്തുള്ളൂ. അപ്പോൾ തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു സൈഡും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഒരു വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞതും ചെറിയൊരു പീസ് ഇഞ്ചിയും 4-5 അല്ലി വെളുത്തുള്ളിയും പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് ഒട്ടും എരിവില്ലാത്ത വറ്റൽമുളകാണ്, അതുകൊണ്ടാണ് 4 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ളതാണെങ്കിൽ 2 എണ്ണം എടുത്താൽ മതി. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചതും 1 ടീസ്പൂൺ ഗരം മസാല പൗഡറും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കസ്തൂരി മേത്തിയും കൂടി ചേർത്തിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിതിനകത്തോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് മീഡിയം സൈസിലുള്ള 3 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ തക്കാളിയൊക്കെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് പാസ്ത വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് 200 ഗ്രാം പാസ്ത ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ അതിലേക്ക് പാസ്ത ഇട്ട് കൊടുക്കാവൂ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ പാസ്ത വേവാനായിട്ട് ഒരു 6-7 മിനിറ്റ് എടുക്കത്തുള്ളൂ. അതിനുള്ളിൽ അത് വെന്ത് കിട്ടും. ഇപ്പോൾ പാസ്ത നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനി കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഒരല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാന് ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ തീ കൂട്ടി വെക്കരുത്. കൂട്ടി വെക്കുകയാണെങ്കിൽ ബട്ടർ പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്നിട്ട് അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള വെളുത്തുള്ളി 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് അത് ലൈറ്റായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സമയം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനൊരു 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് മൂപ്പിച്ചെടുത്തു. ഇനി ഇതിനകത്തോട്ട് നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു തക്കാളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മുളക് പൊടി ഈ ഒരു സമയം ചേർത്ത് കൊടുക്കുന്നത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഗ്രേവി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കസ്തൂരി മേത്തി പൗഡറും 1 ടീസ്പൂൺ ഗരം മസാല പൗഡറും പിന്നെ ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് 1.5 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ക്രീം ഇല്ലാന്നുണ്ടെങ്കിൽ കാഷ്യൂനട്ട് അരച്ച് പേസ്റ്റ് ആക്കിയത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടി ഒരു ടേസ്റ്റാണ്. എന്നിട്ട് അതുകൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പാസ്ത ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇപ്പം നോക്കുമ്പോൾ ഇത് കുറച്ച് ലൂസായിട്ടാണ് തോന്നുന്നത്. നമ്മൾ ഇതിനകത്തോട്ട് സ്മോക്കി ഫ്ലേവറൊക്കെ കൊടുത്ത് കഴിക്കാൻ എടുക്കുമ്പോഴത്തേക്കും ഇത് ആ ഒരു കറക്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടും. എന്നിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം അതിൻ്റെ നടുക്കായിട്ട് ചെറിയൊരു ബൗൾ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ചെറിയൊരു പീസ് തീക്കനൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരല്പം ബട്ടറോ അല്ലെങ്കിൽ കുറച്ച് സൺഫ്ലവർ ഓയിലോ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് അടച്ച് 2-3 മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു സ്മോക്കി ഫ്ലേവർ കൊടുക്കുന്നത് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഈ ഒരു സ്മോക്കി ഫ്ലേവറും കൂടി ഉണ്ടെങ്കിൽ ഈ ഒരു ബട്ടർ ചിക്കൻ പാസ്ത നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതുണ്ടാക്കി നല്ല ചൂടോടുകൂടി വേണം കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി ചിക്കൻ പാസ്തയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് മറക്കാതെ കമൻറ്റ്സ് അറിയിക്കുക. അപ്പോൾ ഇനി മറ്റൊരു റെസിപ്പിയുമായിട്ട് കാണാം. താങ്ക്